Network News is brought to you in association with Malabar Gold and Diamonds. Celebrate the beauty of life. Manohar Jewelers Jewel House, Jewel Junction, Payyanur. Arabian Jewelers, Payyanur and Trikaripur. Kallarakal's Gold Park, Payyanur. Payyanur Rural Bank, Vishwasathayude, Sevanathinte 70 Varshangal. Ideal Decor, Home and Office Furniture and Accessories, Payyanur, Kannur and Thalipparamba. Bike Bazaar, Balaji Tower, Pudhiya Bus Stand, Payyanur. Ace Tuition Center, Academy for Career Excellence, St. Mary's School in Samibam, Payyanur. നമസ്കാരം. നെറ്റ്വർക്ക് വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കാണാം പ്രധാന വാർത്തകൾ. അടിസ്ഥാന സാമൂഹിക മേഖലകളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകിയുള്ള സംസ്ഥാന ബജറ്റിൽ പയ്യന്നൂർ മണ്ഡലത്തിനും മികച്ച അംഗീകാരം. വിവിധ പദ്ധതികൾക്കായി 10 കോടി രൂപയാണ് മണ്ഡലത്തിനു വേണ്ടി ബജറ്റിൽ നീക്കിവെച്ചത്. പെരിങ്ങം അഗ്നിരക്ഷാ നിലയത്തിനെ പുതിയ കെട്ടിടവും ക്വാർട്ടേഴ്സും നിർമ്മിക്കാൻ 3 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. പെരിങ്ങം റെസ്റ്റ് ഹൗസിന് സമീപം റവന്യൂ വകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലയിൽ കൊറോണ വൈറസ് ബാധ സംശയിച്ച് പരിശോധനയ്ക്ക് അയച്ച 11 സാമ്പിളുകളിൽ 5 എണ്ണത്തിന്റെ ഫലം കൂടി നെഗറ്റീവാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. അടുക്കളത്തോട്ടത്തിന് ജൈവവള കൃഷിയാണ് ലക്ഷ്യമെങ്കിൽ ഇനി തുറന്ന ജയിലിന്റെ ആക്കോപ്പ വളം വാങ്ങി പ്രയോഗിക്കാം. തടവുകാരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ജൈവവളമാണ് പുറത്തിറക്കിയത്. ജയിൽ DGP ഋഷിരാജ് സിംഗ് ജൈവവള വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധിജി ആത്മഹത്യ ചെയ്തതാണെന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലുണ്ടെന്ന് ടി പത്മനാഭൻ. കാർമൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരിങ്കളിയാട്ട സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. DCC പ്രസിഡന്റ് സതീശൻ പാച്ചാനിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സഹന സമര പദയാത്രയ്ക്ക് പയ്യന്നൂരിന്റെ വിവിധ മേഖലകളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. രാമന്തളിയിൽ നിന്ന് ആരംഭിച്ച പദയാത്ര KPCC ജനറൽ സെക്രട്ടറി K.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാർത്തകളിലേക്ക് വിശദമായി. അടിസ്ഥാന സാമൂഹിക മേഖലകളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകിയുള്ള സംസ്ഥാന ബജറ്റിൽ പയ്യന്നൂർ മണ്ഡലത്തിനും മികച്ച അംഗീകാരം. വിവിധ പദ്ധതികൾക്കായി 10 കോടി രൂപയാണ് മണ്ഡലത്തിനു വേണ്ടി ബജറ്റിൽ നീക്കിവച്ചത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതായിരുന്നു ധനമന്ത്രി തോമസ് ഐസക് അവതരിപ്പിച്ച ബജറ്റ്. ഏറെ നാളത്തെ ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു പാടിപ്പുഴ പാലത്തിന് 7 കോടി രൂപയും പെരിങ്ങോം ഫയർ സ്റ്റേഷന് പുതിയ കെട്ടിടവും സ്റ്റാഫ് ക്വാർട്ടേഴ്സും നിർമ്മിക്കുന്നതിന് 3 കോടി രൂപയുമാണ് ധനമന്ത്രി തോമസ് ഐസക് അവതരിപ്പിച്ച ബജറ്റിൽ നീക്കിവച്ചത്. 20 പ്രപ്പോസലുകളാണ് മണ്ഡലത്തിനുവേണ്ടി സമർപ്പിക്കാൻ സാധിക്കുക. അതിൽ 20 ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബജറ്റിൽ തുക നീക്കിവെക്കാത്ത ബാക്കി പ്രൊജക്ടുകൾ അതാത് ഡിപ്പാർട്ട്മെന്റുകൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഡിപ്പാർട്ട്മെന്റുകൾക്ക് അനുവദിക്കുന്ന തുകകൾക്ക് അനുസൃതമായി ഫണ്ട് അനുവദിച്ച് ഭരണാനുമതി നൽകും. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പെരിങ്ങോം അഗ്നിരക്ഷാ നിലയത്തിന് പുതിയ കെട്ടിടവും ക്വാർട്ടേഴ്സും നിർമ്മിക്കാൻ 3 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. പെരിങ്ങോം റെസ്റ്റ് ഹൌസിന് സമീപം റവന്യൂ വകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ 11 വർഷമായി വാഹനം സൂക്ഷിക്കുന്നതിനുള്ള സ്ഥലപരിമിതിയും താമസ സൗകര്യത്തിന്റെ അപര്യാപ്തതയും കടുത്ത ജലക്ഷാമവും മൂലം വീർപ്പുമുട്ടുകയാണ് പെരിങ്ങോം അഗ്നിരക്ഷാ നിലയം. ജീവനക്കാർ തയ്യാറാക്കിയ താൽക്കാലിക ഷെഡിലാണ് വാഹനം സൂക്ഷിച്ചിരിക്കുന്നത്. മഴയിൽ ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും വേനൽക്കാലത്തെ കൊടും ചൂടും ജീവനക്കാരെ വലക്കുകയായിരുന്നു. പുതിയ ബജറ്റ് തീരുമാനം അറിഞ്ഞ ജീവനക്കാർ ആഹ്ലാദത്തിലാണ്. പുതിയ ബജറ്ററി പ്രൊവിഷൻ 3 കോടി രൂപ കിട്ടിയതിൽ നവീന മാതൃകയിൽ ഒരു കെട്ടിടവും അതുപോലെ ജീവനക്കാർക്ക് നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും സൗകര്യങ്ങളും ആ പുതിയ കെട്ടിടത്തിൽ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു. 8 പഞ്ചായത്തുകളിലായി വിശാലമായ പരിധിയാണ് പെരിങ്ങോം അഗ്നിരക്ഷാ നിലയത്തിനുള്ളത്. 26 സ്ഥിരം ജീവനക്കാരും 10 ഹോംഗാർഡുകളുമാണ് നിലയത്തിലുള്ളത്. ശ്രീകൃഷ്ണൻ MLA പ്രവർത്തന ഫലമായി 3 ആധുനിക വാഹനങ്ങളും ഉപകരണങ്ങളും നിലയത്തിന് അനുവദിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന് 3 കോടി അനുവദിച്ചതിലൂടെ ജീവനക്കാരുടെയും നാടിന്റെയും എക്കാലത്തെയും സ്വപ്നമാണ് സാക്ഷാത്കരിച്ചത്. ന്യൂസ് ബ്യൂറോ ചെറുപുഴ.
ജില്ലയിൽ കൊറോണ വൈറസ് ബാധ സംശയിച്ച് പരിശോധനയ്ക്ക് അയച്ച 11 സാമ്പിളുകളിൽ 5 എണ്ണത്തിന്റെ ഫലം കൂടി നെഗറ്റീവാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. നേരത്തെ പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലായിരുന്ന വിദ്യാർത്ഥിയെ വിട്ടയച്ചിരുന്നു. ഇതോടെ 6 പേർക്ക് വൈറസ് ബാധയില്ലെന്ന് സ്ഥിരീകരിച്ചു. പുതുതായി 21 പേരെ കൂടി ജില്ലയിൽ നിരീക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് DMO അറിയിച്ചു. രോഗലക്ഷണങ്ങളോടെ ഒരാളെ തലശ്ശേരി ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെയും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലുമായി ആകെ 4 പേരാണ് ഇപ്പോൾ ആശുപത്രി ഐസൊലേഷൻ വാർഡിൽ നിരീക്ഷണത്തിലുള്ളത്. 268 പേർ വീടുകളിൽ നിരീക്ഷണത്തിലാണ്. ആകെ 272 പേരാണ് വീടുകളിലും ആശുപത്രികളിലുമായി ജില്ലയിൽ നിരീക്ഷണത്തിലുള്ളത്. ജില്ലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി വ്യാഴാഴ്ചയും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അധ്യക്ഷതയിൽ പ്രോഗ്രാം ഓഫീസർമാരുടെ യോഗം ചേർന്നിരുന്നു. നിരീക്ഷണത്തിലുള്ളവരുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയില്ലെന്ന് യോഗം വിലയിരുത്തി. കൊറോണ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടികളും ജില്ലയിൽ ഊർജിതമാക്കി. കോർപ്പറേഷനിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ മേയർ, ഡെപ്യൂട്ടി മേയർ അടക്കമുള്ള ജനപ്രതിനിധികൾ, കോർപ്പറേഷൻ പരിധിയിലെ ഡോക്ടർമാർ, വിവിധ വകുപ്പിലെ ജീവനക്കാർ, സ്കൂൾ അധ്യാപകർ, PTA ഭാരവാഹികൾ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ജൂനിയർ അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ B. സന്തോഷ് ക്ലാസിന് നേതൃത്വം നൽകി. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ 108 ആംബുലൻസ് ടീമിനുള്ള ബോധവൽക്കരണവും ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അംഗങ്ങൾക്ക് ബോധവൽക്കരണ ക്ലാസും നടന്നു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. അടുക്കളത്തോട്ടത്തിന് ജൈവവള കൃഷിയാണ് ലക്ഷ്യമെങ്കിൽ ഇനി തുറന്ന ജെല്ലിന്റെ ആക്കോപ്പ വളം വാങ്ങി പ്രയോഗിക്കാം. തടവുകാരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ജൈവവളമാണ് പുറത്തിറക്കിയത്. ജയിൽ DGP ഋഷിരാജ് സിംഗ് ജൈവവള വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ജയിലിലെ ആഭ്യന്തര ആവശ്യങ്ങൾക്കായുള്ള പണം ജയിലിൽ നിന്ന് തന്നെ കണ്ടെത്താനാണ് ലക്ഷ്യമിടുന്നതെന്നും ജയിലിൽ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ നിന്നും ലഭിക്കുന്ന ലാഭത്തിൽ പകുതി തടവുകാരുടെ ക്ഷേമത്തിനും ജയിലിന്റെ വികസനത്തിനും ചിലവഴിക്കുമെന്നും ജൈവവള വിതരണ ഉദ്ഘാടനം നിർവഹിച്ച ഋഷിരാജ് സിംഗ് പറഞ്ഞു. ജയിലിൽ വളർത്തുന്ന ആട്, കോഴി എന്നിവയുടെ കാഷ്ടവും പശുക്കളുടെ ചാണകവും ഉപയോഗിച്ച് തടവുകാരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ജൈവവളമാണ് പുറത്തിറക്കിയത്. 5 കിലോ വീതമുള്ള പാക്കറ്റുകളിൽ നിറച്ചാണ് ആക്കോപ്പ വളം വിതരണം നടത്തുന്നത്. 50% പശുവിൻ ചാണകവും 30% ആട്ടിൻ കാഷ്ടവും 20% കോഴിവളവും നീറ്റുകക്കിയുടെ അംശവും ചേർത്ത് പ്രത്യേക അനുപാതത്തിലാണ് ജൈവവളം തയ്യാറാക്കിയിരിക്കുന്നത്. നൈട്രജൻ നഷ്ടപ്പെടാതിരിക്കാൻ തണലിൽ ഉണക്കിപ്പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊതുകമ്പോളത്തിൽ ഈ അനുപാതത്തിലല്ലാത്ത വളത്തിന് 1 കിലോഗ്രാമിന് 30 രൂപ മുതൽ മേൽപോട്ട് ഈടാക്കുമ്പോഴാണ് 5 കിലോ പാക്കറ്റ് 100 രൂപ വിലയിൽ തുറന്ന ജയിലിൽ നിന്നും ലഭിക്കുന്നത്. ജൈവവളത്തിന് ആക്കോപ്പ എന്ന പേര് നിർദ്ദേശിച്ചതും ജയിലിലെ തടവുകാരാണ്. ജയിലിലെ എല്ലാവിധ കൃഷികളുടെയും ആഭ്യന്തര ഉപയോഗങ്ങളും കഴിച്ച് 500 പാക്കറ്റ് ജൈവവളം പുറത്തു നൽകാൻ എല്ലാ മാസവും കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ജയിൽ അധികൃതർ. തുറന്ന ജയിലിൽ നടന്ന ചടങ്ങിൽ DGP ഋഷിരാജ് സിംഗ് ജൈവവള വിതരണോദ്ഘാടനം നിർവഹിച്ചു. ജയിലിന്റെ കാര്യങ്ങൾ ജയിൽ തന്നെ താൻ നോക്കണം. ജയിലിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കിയാൽ ആ പൈസ നിന്ന് ആ ജയിലിൽ ഒരു ലാഭം ഉണ്ടാവണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പെട്രോൾ പമ്പ് തുടങ്ങാൻ പോകുന്നത്. 9 ജയിലുകളിൽ പെട്രോൾ പമ്പ് ഈ 6 മാസത്തിൽ അതിന് പണി 4 തുടങ്ങി, ബാക്കി 5 തുടങ്ങാൻ പോകുന്നു. അതുപോലെ അവരുടെ ഏതൊരു അവിടെ കഴിഞ്ഞു പോകുന്ന ആളുകൾ സെലൂൺ ചെയ്യുകയാണെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി അവരുടെ ഒരു ബാർബറായിട്ട് പണി ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് അവർക്ക് അപ്പോൾ അവർക്കൊരു തൊഴിൽ നമുക്ക് കിട്ടിയല്ലോ. അതുപോലെ ജയിലിൻ്റെ സ്വന്തം കഫറ്റേരിയ, അതായത് അവിടെ താമസിക്കുന്ന ആളുകൾ ഭക്ഷണം ഉണ്ടാക്കുക, നാട്ടുകാരുടെ ആർക്കും വേണം ഒരു ഹോട്ടൽ പോലെ അവിടെ നടത്തുക. അപ്പോൾ കഫറ്റേരിയ, പെട്രോൾ പമ്പ്, സലൂണ്, ഇതെല്ലാം മിക്കവാറും എല്ലാ ജയിലുകളിൽ ഞങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. ജയിലിൽ നിന്നും പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച് അതിൽ നിന്നും ലാഭം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെട്രോൾ പമ്പുകൾ ആരംഭിക്കുന്നതെന്നും സലൂൺ, കഫറ്റീരിയ തുടങ്ങിയ സംരംഭങ്ങളും തുടങ്ങാൻ ആലോചനയുണ്ടെന്നും DGP ഋഷിരാജ് സിംഗ് പറഞ്ഞു. ലഭിക്കുന്ന ലാഭത്തിൽ 50% ഗവൺമെന്റിനും 50% ജയിലിലെ ആഭ്യന്തര ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാമെന്നും ഋഷിരാജ് സിംഗ് പറഞ്ഞു. മുഴുവൻ ജയിലുകളും വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിലാണെന്നും
ജയിലിലെ ഫാമുകളിൽ നിന്നും ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന അക്കോപ്പ വളം പൊതുജനങ്ങൾക്ക് ന്യായമായ വിലയിൽ ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചടങ്ങിൽ പങ്കെടുത്ത് ജയിൽ സൂപ്രണ്ട് അശോകൻ അരിപ്പ പറഞ്ഞു. മുഴുവൻ ജയിലുകളും വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിലാണ്. വിവിധങ്ങളായ സാധനങ്ങൾ അന്തേവാസികളെ കൊണ്ട് നിർമ്മിച്ച് പൊതുജനങ്ങൾക്ക് സബ്സിഡൈസ്ഡ് റേറ്റിൽ വിതരണം ചെയ്യുക എന്നുള്ളതാണ് എല്ലാ ജയിലിന്റെയും ലക്ഷ്യം. അതുപോലെ ഇപ്പൊ ചീമേനി ജയിലിൽ നമ്മൾ ഇന്നൊരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യ പൊതു മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യുകയാണ്. അതായത് ഇവിടെ ഉള്ള ധാരാളം ഫാമുകളുണ്ട്. അതായത് പശു ഫാം, ആട് ഫാം, കോഴി ഫാം, അങ്ങനെ ഈ മൂന്ന് ഫാമിലുള്ള വേസ്റ്റ് കുറേ ഭാഗം നമ്മളിവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്നു എങ്കിലും ബാക്കിയുള്ളവ നഷ്ടപ്പെട്ടു പോവുകയാണ് ഇത്രയും കാലം ചെയ്തിരുന്നത്. പക്ഷേ അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പശു വളം, ആട് വളം, കോഴി വളം ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊടിച്ച് പിന്നെ ഉണക്കി പൊടിച്ച് പബ്ലിക്കിന് ന്യായമായ വിലയിൽ കൃഷി ചെയ്യാൻ വേണ്ടി പിന്നെ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് പിന്നെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. കയ്യൂർ ചീമേനി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം വി ഗീത ആക്കോപ്പ വളത്തിന്റെ ആദ്യ പാക്കറ്റ് ഏറ്റുവാങ്ങി. വെൽഫെയർ ഓഫീസർ കെ ശിവപ്രസാദ്, അസിസ്റ്റന്റ് സൂപ്രണ്ടുമാരായ എൻ ശ്രീനിവാസൻ, കെ രാമകൃഷ്ണൻ, ഐ ഹരീന്ദ്രൻ, ജയിൽ കൃഷി ഓഫീസർ കെ എൻ അജയകുമാർ, പ്രിസൺ ഓഫീസർ കെ വി രാജീവൻ, ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ പി പ്രമോദ് എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. ഗാന്ധിജി ആത്മഹത്യ ചെയ്തതാണെന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലുണ്ടെന്ന് ടി പത്മനാഭൻ. കാർമൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാത്മാഗാന്ധിയെ വെടിവെച്ചുകൊണ്ട് പേരിൽ നമ്മുടെ നാട്ടിലെ ഒട്ടേറെ ക്ഷേത്രങ്ങളുണ്ട്. ഗാന്ധി സ്വയം ആത്മഹത്യ ചെയ്യുകയാണ് എന്ന് ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലുണ്ട്. ഗാന്ധിജിയുടേത് ഒരു സ്വയം മരണമായിരുന്നു, സാധാരണ മരണമായിരുന്നു എന്ന് പഠിപ്പിക്കുന്ന സ്കൂളുകളും ഉണ്ട്. സഹിഷ്ണുതയുടെ പര്യായമായിരുന്ന മഹാത്മാവിന്റെ മരണം സ്വാഭാവിക മരണമാണെന്നും ആത്മഹത്യ ആയിരുന്നുവെന്നും പഠിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ടെന്നത് വേദനയുളവാക്കുന്ന സത്യമാണെന്ന് കാറമൽ മുച്ചിലോട്ടെ പെരുങ്കളിയാട്ട സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ടി പത്മനാഭൻ പറഞ്ഞു. എത്രയോ കാലമായി നമ്മുടെ ഇടയിലുണ്ടായിരുന്നവരോട് ഇവിടം വിട്ടുപോകാൻ ആവശ്യപ്പെടുന്ന വരേണ്യ വർഗം വളർന്നുകൊണ്ടിരിക്കുന്ന കാലമാണിതെന്നും എല്ലാ മക്കളെയും ഒരുപോലെ കാണുന്ന അമ്മമാരുടെ പ്രകീർത്തനങ്ങൾ നടക്കുന്ന സമരത്തിന് വിജയാശംസകൾ നേർന്നാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. ചടങ്ങിൽ ടി ഐ മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ശിശുക്ഷേമ സമിതി അംഗം സി സത്യപാലൻ ടി പത്മനാഭന് ഉപഹാരം നൽകി. പയ്യന്നൂർ കുഞ്ഞിരാമൻ മാസ്റ്റർ, പി വി ഗോപി, കെ വി ബാലൻ, പി വി പത്മനാഭൻ, സത്യൻ പൂച്ചക്കാട് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. ഡി സി സി പ്രസിഡന്റ് സതീശൻ പാച്ചേനിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സഹന സമര പദയാത്രയ്ക്ക് പയ്യന്നൂരിന്റെ വിവിധ മേഖലകളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. രാമന്തളിയിൽ നിന്ന് ആരംഭിച്ച പദയാത്ര കെ പി സി സി ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പൌരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സഹന സമര പദയാത്രയ്ക്ക് പയ്യന്നൂരിന്റെ വിവിധ മേഖലകളിൽ സ്വീകരണം നൽകി. രാമന്തളി സെൻട്രലിൽ നിന്നും ആരംഭിച്ച പദയാത്ര കെ പി സി സി ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റ് ഇന്ത്യയെ ദരിദ്രരാജ്യമാക്കുകയാണ് നരേന്ദ്രമോദി സർക്കാരെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ മഹിതമായ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പോരാട്ടങ്ങൾ തുടരുമെന്ന് ഉദ്ഘാടന പരിപാടിയിൽ വേദിയെ അഭിസംബോധന ചെയ്ത് ഡി സി സി പ്രസിഡന്റ് സതീശൻ പാച്ചേനി പറഞ്ഞു. ഇന്നത്തെ രാജ്യത്തെ മോഡി ഭരണകൂടം, ആർ എസ് എസ്, ബി ജെ പി ശക്തികൾ അതെല്ലാം തകർത്തെറിയുകയാണ്. വീണ്ടും ഒരു സഹന സമരത്തിലൂടെ ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ, ഇന്ത്യൻ ദേശീയത തിരിച്ചു പിടിക്കാൻ, മതേതരത്വവും ബഹുസ്വരതയും സമഭാവനയും സാഹോദര്യവും സഹിഷ്ണുതയും എല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ ഭരണകൂടം ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ നമുക്കൊരു പോരാട്ടം കൂടിയേ തീരും. ആ പോരാട്ടത്തിനാണ് രാജ്യവ്യാപകമായി കോൺഗ്രസ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് പ്രക്ഷോഭ യാത്രകളിലൂടെ നമുക്ക് ഇന്ത്യൻ ദേശീയതയെ തിരിച്ചുപിടിക്കുകയാണ് പദയാത്രയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം നാരായണൻകുട്ടി, മാർട്ടിൻ ജോർജ്, വി വി ഉണ്ണികൃഷ്ണൻ, കെ കരുണാകരൻ, എം കെ രാജൻ, റഷീദ് കൊവ്വായി, ഡി കെ ഗോപിനാഥ്, രജനി രമാനന്ദ് തുടങ്ങിയവർ സംസാരിച്ചു.
ചീമേനി തുറന്ന ജയിലിൽ നിന്ന് വിട്ടയക്കാൻ തീരുമാനിച്ച 63 തടവുകാരിൽ പകുതിയിലധികം പേരെ വിട്ടയക്കേണ്ടെന്ന് തീരുമാനം. ജയിലിൽ ചേർന്ന ഉപദേശക സമിതി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. DGP ഋഷിജാജ് സിംഗ് ജയിൽ ഉപദേശക സമിതി അംഗങ്ങളുമായി ചർച്ച നടത്തി. വിട്ടയക്കാൻ ശുപാർശ ചെയ്തവരിൽ അധികവും 23 വർഷത്തോളമായി ജയിലിൽ കഴിയുന്നവരാണ്. ഈ സാഹചര്യത്തിലാണ് 63 പേരടങ്ങിയ തടവുകാരുടെ പട്ടിക വിട്ടയക്കുന്നതിനുവേണ്ടി യോഗത്തിന്റെ ശുപാർശയ്ക്കായി വച്ചത്. എന്നാൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസുകളിൽപ്പെട്ട് ശിക്ഷ അനുഭവിക്കുന്നവരെ വിട്ടയക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന തീരുമാനമാണ് യോഗത്തിൽ സ്വീകരിച്ചത്. ഇതോടെ വിട്ടയക്കാൻ ശുപാർശ ചെയ്ത 63 പേരിൽ 10 താഴെയുള്ള തടവുകാരുടെ പേരുകൾ മാത്രമാണ് സർക്കാരിലേക്ക് ശുപാർശ ചെയ്യാനുള്ള തീരുമാനത്തിലെത്തിയത്. ജയിലിൽ ചേർന്ന ഉപദേശക സമിതി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്. ജയിൽ DGP ഋഷിരാജ് സിംഗ്, ജില്ലാ സെഷൻ ജഡ്ജ് DD അജിത് കുമാർ, ജില്ലാ പോലീസ് മേധാവി ജെയിംസ് ജോസഫ്, ജില്ലാ കളക്ടർ DD സജിത് ബാബു, സാമൂഹിക നീതി വകുപ്പ് വെൽഫെയർ ഓഫീസർ അഞ്ജുമോൾ, സമിതി അംഗങ്ങളായ PA ജനാർദ്ദനൻ, KP വത്സലൻ, KBാലകൃഷ്ണൻ, ജയിൽ സൂപ്രണ്ട് അശോകൻ അരിപ്പ, വെൽഫെയർ ഓഫീസർ ശിവപ്രസാദ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. മയ്യിലിൽ ചന്ദനമരം മോഷ്ടിച്ച് കടത്താനെത്തിയ സംഘത്തെ നാട്ടുകാർ കല്ലെറിഞ്ഞു തുരത്തി. കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ പരിയാരം പോലീസ് പിടികൂടി. പരിയാരം മുടിക്കാനത്തെ പ്ലാക്കുഴി തോമസ്, അമ്മാനപ്പാറയിലെ പുല്ലവളവിൽ മുസമിൽ, കണ്ടപ്പാറയിലെ മടക്കുടിയൻ ഹൌസിൽ P മണി എന്നിവരെയാണ് പരിയാരം CI KV ബാബുവിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. മയ്യിൽ നടിയൂർ നമ്പ്യത്രെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ചന്ദനം മുറിക്കുന്നതിനിടെ ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഇവർക്ക് നേരെ കല്ലെറിയുകയായിരുന്നു. ഇതോടെ 3 സംഘം കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. തളിപ്പറമ്പ് ഭാഗത്തേക്കാണ് സംഘം രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കിയ മയ്യിൽ പോലീസ് ഉടൻ തന്നെ തളിപ്പറമ്പ് പരിയാരം പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പരിയാരത്ത് വെച്ച് വാഹന പരിശോധനയ്ക്കിടെ 3 പേരെയും പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച KL 01A 9730 നമ്പർ കാറും കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ പ്രതികളെയും വാഹനവും മയ്യിൽ പോലീസിന് കൈമാറി. സംഘം മുറിച്ച ചന്ദനമരത്തടികൾ മയ്യിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിയാരം SI Pബാബുമോൻ, ASI CG സാംസൺ എന്നിവർ പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, പിലാത്തറ. സ്വകാര്യ പണമിടപാടുകാരുടെ ചൂഷണത്തിൽ നിന്നും സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനും കാർഷിക മേഖലകളിലും ചെറുകിട വാണിജ്യ വ്യവസായ മേഖലകളിലും തൊഴിലവസരങ്ങളും വരുമാനവും വർദ്ധിപ്പിക്കുന്നതിനും ചെറുതാഴം ബാങ്ക് സഹകരണ ഗ്രാമം പദ്ധതി ആരംഭിക്കുന്നു. പദ്ധതിയുടെ ഭാഗമായി 110 സഹകാരി അയൽക്കൂട്ടം രൂപീകരിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന് ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ശനിയാഴ്ച സർവേ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ചെറുതാഴം വില്ലേജിലെ പ്രമുഖ കോളേജുകളായ സെന്റ് ജോസഫ് കോളേജ് പിലാത്തറ, കോഓപ്പറേറ്റീവ് കോളേജ് വിറാസ് കോളേജ് എന്നിവിടങ്ങളിലെ 500-ലേറെ വരുന്ന വിദ്യാർത്ഥികളാണ് അയൽക്കൂട്ടങ്ങളുടെ സഹകരണത്തോടെ സർവേ പ്രവർത്തനം നടത്തുന്നത്. ഭക്ഷ്യജല സുരക്ഷ കൂടി ലക്ഷ്യമിടുന്ന പ്രസ്തുത പദ്ധതിയുടെ സർവേ പ്രവർത്തനങ്ങളോട് എല്ലാ നാട്ടുകാരും സഹകരിക്കണമെന്ന് ബാങ്ക് ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് CM വേണുഗോപാലൻ, അസിസ്റ്റന്റ് സെക്രട്ടറി KV ഭരതൻ എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, പിലാത്തറ. മാടായി പഞ്ചായത്തിലെ കോഴിബസാർ മേഖലയിൽ മാലിന്യം തള്ളൽ വ്യാപകമാകുന്നു. ഇതുമൂലം പ്രദേശം പകർച്ചവ്യാധി ഭീതിയിലാണ്. മാടായി റെയിൽവേ സ്റ്റേഷൻ പരിസരം, കോഴിബസാർ എന്നിവിടങ്ങളിലാണ് മാലിന്യം തള്ളുന്നത് വ്യാപകമായിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് ശിക്ഷാർഹമാണെങ്കിലും രാത്രിയുടെ മറവിലാണ് പ്ലാസ്റ്റിക് കൂടുകളിലും ചാക്കുകളിലും മറ്റുമായി വാഹനത്തിലെത്തിച്ച് മാലിന്യം വലിച്ചെറിയുന്നത്. പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധം വമിച്ചതോടെ കാൽനട യാത്രക്കാരും ഏറെ ദുരിതത്തിലാണ്. അതേസമയം പ്രദേശം പകർച്ചവ്യാധി ഭീതിയിലുമാണ്. മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ ആവശ്യമായ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ, പഴയങ്ങാടി. ഒരിടം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 3 വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകിയതിന്റെ താക്കോൽ ദാനവും 5 February നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. നടക്കാവിലെ രത്നാകരൻ ലളിത ദമ്പതികൾക്കായാണ് വീട് പൂർത്തീകരിച്ചത്. April 19 വരെ നീളുന്നതാണ് വാർഷികാഘോഷം. രാവിലെ 10 മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് AG C ബഷീർ താക്കോൽ വിതരണം നിർവഹിക്കും. കൌവായിക്കായലിനെ സംരക്ഷിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി
February 28 കായലിന്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടൽ ചെടികൾ വച്ചുപിടിപ്പിക്കും. പരിസ്ഥിതി പ്രവർത്തകനായ കല്ലേൻ പൊക്കുടന്റെ മകൻ രഘുനാഥൻ പഴയങ്ങാടി ഉദ്ഘാടനം നിർവഹിക്കും. ഡോക്യുമെന്ററി പ്രദർശനവും ഉണ്ടാകും. രക്തദാന ക്യാമ്പ്, നൃത്തസന്ധ്യ, ഗാനമേള തുടങ്ങിയ പരിപാടികളോടെ വാർഷികം സമാപിക്കുമെന്നും ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. ഷാജി തൈക്കിൽ, ഇ ശശിധരൻ, പി രാജൻ, ഇ രതീഷ് എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു. പെരുങ്കളിയാട്ട വിശേഷങ്ങളിലേക്ക്. കാറമേൽ മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി അന്നൂർ തലയനേരി പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും എടുത്തു പിടിച്ചു വരവ് നടന്നു. നിരവധി പേരാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. കാറമേൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടം നടന്നു വരുന്നതിന്റെ ഭാഗഭാക്കാകുന്നതിനും കൂടിയാണ് അന്നൂർ തലയന്നേരി പൂമാല ഭഗവതിക്കാവിൽ നിന്നും എടുത്തുപിടിച്ചു വരവ് നടന്നത്. ക്ഷേത്ര പരിസരത്ത് നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. 100 വനിതകൾ പങ്കാളികളായി. തലയിൽ പച്ചക്കറികളേന്തിയ കൂട്ടകളും അരിച്ചാക്കുകളും ഏന്തിയാണ് മുച്ചിലോട്ട് കാവിലേക്ക് എത്തിയത്. ഇതിൽ അന്തിത്തിരിയൻ, കോയിമമാർ, കൂട്ടായിക്കാർ, സമുദായിക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കാറമേൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട നഗരിയിൽ ആരോഗ്യവകുപ്പിന്റെയും പയ്യന്നൂർ നഗരസഭയുടെയും ശുചിത്വ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആരോഗ്യ പ്രദർശനം തുടങ്ങി. പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ശശി വട്ടക്കോവൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടത്തണമെന്ന തീരുമാനം ഇവിടെ എടുത്തിരുന്നു. അപ്പോൾ പൂർണ്ണമായും പ്ലാസ്റ്റിക് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ക്രമീകരണമാണ് ഇവിടെ എല്ലാ സ്ഥലത്തും നിശ്ചയിച്ചിട്ടുള്ളത്. ആ കൂട്ടത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ നിലകളിലും ശുചിത്വം ഉറപ്പുവരുത്തുക. ഇപ്പോൾ നമുക്കറിയാം, സമീപകാലത്ത് പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ നടന്ന സ്ഥലങ്ങളിലൊക്കെ ഭക്ഷ്യവിഷബാധയുടെ ഒരു വലിയ പരാതി ഉയർന്നു. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം സജീവൻ അധ്യക്ഷത വഹിച്ചു. പഴയങ്ങാടി താലൂക്ക് ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ വി പി മോഹൻദാസ്, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജഗോപാലൻ, വാർഡ് കൌൺസിലർ കെ വി ബാലൻ, ശുചിത്വ കമ്മിറ്റി ചെയർമാൻ കെ വി പവിത്രൻ, വി സി നാരായണൻ, പി ജയനീഷ് എന്നിവർ സംസാരിച്ചു. പയ്യന്നൂർ നഗരസഭയുടെ വ്യക്തിഗത ആരോഗ്യ സുരക്ഷാ ഉപകരണങ്ങൾ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ശശി വട്ടക്കോവൽ പെരുങ്കളിയാട്ട കമ്മിറ്റി ജനറൽ കൺവീനർ പി വി ഗോപിക്ക് കൈമാറി. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. സൂപ്പർ സോക്കർ ബീച്ചാരക്കടവ് റെഡ് സ്റ്റാർ പടന്ന കടപ്പുറം സംയുക്തമായി സംഘടിപ്പിക്കുന്ന MFA അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് February 9 മുതൽ കാലിക്കടവ് പഞ്ചായത്ത് മൈതാനിയിൽ നടക്കും. മികച്ച ടീമുകൾ ടൂർണമെന്റിൽ അണിനിരക്കുമെന്ന് സംഘാടകർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. സൂപ്പർ സോക്കർ ബീച്ചാരക്കടവൻ റെഡ് സ്റ്റാർ പടന്നക്കടപ്പുറം സംയുക്തമായി സംഘടിപ്പിക്കുന്ന MFA അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കാലിക്കടവ് പഞ്ചായത്ത് മൈതാനിയിൽ February 9 മുതൽ 25 വരെ നടക്കും. ടൂർണമെന്റിൽ മികച്ച ടീമുകൾ അണിനിരക്കുമെന്ന് സംഘാടകർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞങ്ങാട് DYSP പി കെ സുധാകരൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശൈലജ അധ്യക്ഷത വഹിക്കും. പ്രമുഖ വ്യക്തികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമീണ കാർഷിക സംസ്കൃതിയുടെ പൈതൃകം വിളിച്ചോതുന്ന കണ്ണഞ്ചിപ്പിക്കും കാഴ്ചയായി അടയ്ക്കാത്തൂണുകൾ ഒരുങ്ങി. മാതമംഗലം നീലിയാർ ഭഗവതി ക്ഷേത്രം കളിയാട്ടത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രാങ്കണം അടയ്ക്കാത്തൂണുകൾ കൊണ്ട് അലങ്കരിക്കുന്നത്. എന്ന പേരിൽ പ്രസിദ്ധമായ ഇവിടെ വർഷം തോറും കളിയാട്ടത്തിനാണ് ആചാരപ്രകാരം അലങ്കാര തൂണുകൾ ഉണ്ടാക്കുന്നത്. 10,000-ലേറെ പഴുത്ത അടക്കുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. വണ്ണാത്തിപ്പുഴയുടെ തീരങ്ങളിലെ കൗങ്ങുകളിൽ നിന്ന് ലക്ഷണമൊത്ത
നല്ല പഴുത്ത അടയ്ക്കാക്കുലകൾ പൊളിച്ച് നിലം തൊടാതെ ഇറക്കിക്കൊണ്ടുവന്നാണ് അലങ്കാര തൂണുകളുടെ നിർമ്മാണം നടത്തുന്നത്. അഞ്ചു ദിവസങ്ങളിലായുള്ള കളിയാട്ടത്തിൽ രണ്ടാം നാളിൽ അടയ്ക്കാത്തൂണുകളുടെ നിർമ്മാണം തുടങ്ങും. കുളിച്ച് വ്രതശുദ്ധിയോടെ ക്ഷേത്രാങ്കണത്തിൽ ഒത്തുകൂടുന്ന സ്ത്രീകളാണ് മേൽനോട്ടം വഹിക്കുന്നത്. അടക്കുകൾ കുലയിൽ നിന്ന് പറിച്ചെടുത്ത് തരംതിരിച്ച് ചരടിൽ കോർത്ത് ക്ഷേത്രത്തൂണുകൾക്ക് വരിഞ്ഞുകെട്ടിയാണ് അലങ്കരിക്കുന്നത്. കളിയാട്ടത്തിന്റെ മൂന്നാം ദിനത്തിൽ രാത്രിയോടെ പൂർത്തിയാകുന്ന ഈ പൊന്മുത്തു പോലുള്ള തൂണുകൾ നാലാം നാളിലെത്തുന്നവർക്ക് നയനമനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഇത് ആസ്വദിക്കാൻ വിദൂര സ്ഥലങ്ങളിൽ നിന്നുപോലും നിരവധി പേർ എത്താറുണ്ട്. ഫെബ്രുവരി 4 തുടങ്ങി 8 അവസാനിക്കുന്ന കളിയാട്ടത്തിൽ നാലമ്പലത്തിന് മുന്നിലെ തിരുസന്നിധിയിൽ 10 അടയ്ക്കാത്തൂണുകളാണ് പാരമ്പര്യ പ്രൌഢിയോടെ ഒരുക്കുക. എല്ലാ വർഷവുമുള്ള തീച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശവും ഈ കോട്ടത്തിന്റെ പ്രത്യേകതയാണ്. 8 പുലർച്ചെയുള്ള തീച്ചാമുണ്ടിയും ഊർപ്പഴശ്ശി വേട്ടിക്കൊരുമകൻ ദൈവം 12 തിരുമുണി നിവരുന്ന നീലിയാർ ഭഗവതിയുടെ പുറപ്പാടും കാണാനെത്തുന്നവർക്ക് അടയ്ക്കാത്തൂണുകളും പൈതൃക കാഴ്ച തന്നെ. നീലിയാർ കോട്ടം കളിയാട്ട ഭൂമിയോടൊപ്പം നിത്യപൂജയുള്ള ഭഗവതി ക്ഷേത്രം കൂടിയാണ്. ത്രികാല പൂജ, നിറമാല, തായമ്പക തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകളും നടന്നുവരുന്നു. ന്യൂസ് ബ്യൂറോ പിലാത്തറ. DYFI തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 25 മുതൽ 12 ഇളമ്പച്ചി ഹൈസ്കൂൾ ഫ്രണ്ട്ലിറ്റ് സ്റ്റേഡിയത്തിൽ ഇളമ്പച്ചി 7s 2020 ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കും. ടൂർണമെന്റ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം DYFI സംസ്ഥാന സെക്രട്ടറി AA റഹീം നിർവഹിച്ചു. DYFI സംസ്ഥാന സെക്രട്ടറി AA റഹീം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മതാടിസ്ഥാനത്തിലുള്ള ഒരു പുതിയ രാജ്യം പണിയാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് അതിലെല്ലാം വ്യത്യസ്തമായി കളിക്കളങ്ങൾക്ക് ഒരു വലിയ രാഷ്ട്രീയ പരിസരമുണ്ട്. കളിക്കളങ്ങൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജാതി, മത, വർണ്ണ, വർഗ ചിന്തകൾക്കെല്ലാം അപ്പുറത്തുള്ള ആവേശത്തിൻ്റെ പേരാണ് ഓരോ ഗ്രൗണ്ടും. ഓരോ ഗ്രൗണ്ടിലും ഓരോ ട്രാക്കിലും MV സുജിത്ത് അധ്യക്ഷത വഹിച്ചു. CJ സജിത്ത്, ഉമേഷ് പിലിക്കോട്, CV ശരത്, PP സനൽ, MP കരുണാകരൻ, KK രഘുനാഥ്, MK കുഞ്ഞികൃഷ്ണൻ, KK കനേഷ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. നോവൽ കൊറോണ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ആരോഗ്യവകുപ്പിന്റെ സജ്ജീകരണങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുമായി മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. കൊറോണ വൈറസ് ബാധിച്ച രോഗിയെ എങ്ങനെ ആരോഗ്യവകുപ്പ് പരിപാലിക്കുന്നു എന്നതായിരുന്നു പ്രമേയം. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അധികൃതർ ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. കൃത്യം 12:15 സൈറൺ മുഴക്കിയെത്തിയ സർക്കാർ ആംബുലൻസ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ പോർച്ചിൽ വന്നു നിന്നു. പെട്ടെന്നു തന്നെ മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൽ നിന്നും സുരക്ഷാ വസ്ത്രങ്ങൾ ധരിച്ച ഡോക്ടർ ഉൾപ്പെടെയുള്ള 4 സംഘം സ്ട്രക്ചർ ട്രോളിയുമായി ആംബുലൻസിന് സമീപത്തേക്ക് കുതിച്ചെത്തി. ഏതാനും നിമിഷങ്ങളിലെ ആകാംക്ഷയ്ക്ക് ശേഷം ആംബുലൻസിൽ നിന്നും പുറത്തിറങ്ങിയ ചെറുപ്പക്കാരൻ സ്ട്രക്ചർ ട്രോളിയിൽ കിടന്നതോടെ ട്രോളി ഉടൻ പ്രത്യേകം സജ്ജീകരിച്ച ലിഫ്റ്റിലേക്ക് കയറി. ഇതിനിടയിൽ തിരക്കേറിയ ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് സമീപവും കാഷ്വാലിറ്റി പരിസരത്തുണ്ടായിരുന്നവരും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞതോടെയാണ് വന്നത് കൊറോണ വൈറസ് ബാധിച്ച രോഗിയല്ലെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സംഘടിപ്പിച്ച മോക്ട്രില്ലാണെന്നും വ്യക്തമായത്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ, സൂപ്രണ്ട് എന്നിവരടക്കം ഏതാനും ചിലർക്കു മാത്രമേ ഇതേപറ്റി അറിവുണ്ടായിരുന്നുള്ളൂ. മോക്ട്രിൽ വൻ വിജയമായതോടെ ഏത് സാഹചര്യത്തെയും ധൈര്യപൂർവ്വം നേരിടാനുള്ള കരുത്താർജിച്ചിരിക്കുകയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ എന്ന് വ്യക്തമായി. അതിനിടെ ജീവനക്കാർക്ക് മൊത്തത്തിൽ ആശ്വാസം പകർന്നുകൊണ്ട് നിലവിൽ പ്രത്യേക വാർഡിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 2 രോഗികൾക്കും കൊറോണ വൈറസ് ബാധയല്ലെന്ന് ആലപ്പുഴ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിശോധനയിൽ വ്യക്തമായി. ഇവരെ രണ്ടുപേരെയും ഇന്നലെ ഉച്ചയോടെ ഡിസ്ചാർജ് ചെയ്തു. 28 ദിവസം കർശന ചിട്ടകളോടെ വീടുകളിൽ കഴിയാൻ ഇവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപ് പറഞ്ഞു. നിരീക്ഷണത്തിലുള്ള എല്ലാ രോഗികളും ആശുപത്രി വിട്ടതോടെ കഴിഞ്ഞ ദിവസങ്ങളിലെ കൊറോണ വൈറസ് ബാധ സംശയിച്ച് എത്തിയവരുടെ പരിചരണത്തെയും തുടർ നടപടികളെയും കുറിച്ച് അവലോകന യോഗവും നടന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ എൻ റോയ്, മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപ്, RMO ഡോക്ടർ MS സരീൻ, കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ AK ജയശ്രീ എന്നിവരും
വിവിധ വകുപ്പ് തലവന്മാരും യോഗത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പിലാത്തറ. രണ്ടു ദിവസങ്ങളിലായി നടന്ന രാമന്തളി തേമനം വീട് തറവാട് ശ്രീപേർ കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും കളിയാട്ട മഹോത്സവവും ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. തറവാട്ടംഗങ്ങളും നാട്ടുകാരുമടക്കം നിരവധി ഭക്തജനങ്ങളാണ് കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുക്കാനായി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നത്. ചിരപുരാതനമായ രാമന്തളി തേമനം വീട് തറവാടുകാരനവരായ അമ്പുമാരാർ നീലേശ്വരത്തു നിന്നും കൊണ്ടുവന്ന ചൈതന്യശക്തിയെ ബ്രഹ്മശ്രീ തരണനല്ലൂർ പത്മനാഭൻ കുഞ്ഞി നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠിച്ചത്. കളിയാട്ട മഹോത്സവത്തിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ രക്തേശ്വരി, പേർക്കുളങ്ങര ഭഗവതി, വിഷ്ണുമൂർത്തി, തായ്പരദേവത എന്നീ തെയ്യക്കോലങ്ങൾ ക്ഷേത്രമുറ്റത്ത് ഉറഞ്ഞാടി. കൊക്കാനിശ്ശേരി മണത്തുംപടി അക്ഷരശ്ലോക സമിതിയുടെ അക്ഷരശ്ലോക സദസ്സും സംഘടിപ്പിച്ചു. SSLC മികച്ച വിജയം നേടിയ TV അനുശ്രീയെയും സംസ്ഥാന യുവജനോത്സവത്തിൽ കഥാപ്രസംഗത്തിന് എ ഗ്രേഡ് നേടിയ TV അഭിരാമിനെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ഡോക്ടർ TVG മാരാർ അധ്യക്ഷനായി TV ശശിധരൻ, നാരായൺ TVK എന്നിവർ പ്രസംഗിച്ചു. അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുടുംബങ്ങളും ഒത്തുചേർന്ന് അവരുടെ താവഴിയിലുള്ള ആളുകളെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ പരമവിജയത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. പ്രതിഷ്ഠാദിനത്തിനും കളിയാട്ട മഹോത്സവത്തിനുമായി മുഴുവൻ തറവാട്ടംഗങ്ങളുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. അന്നദാനവും ഉണ്ടായി. ന്യൂസ് ബ്യൂറോ രാമന്തളി. ഏഴോം നവോദയ കലാസമിതി 65-ാം വാർഷികത്തിന്റെ നിറവിൽ. വാർഷികത്തിന്റെ ഭാഗമായി വായനശാല പ്രവർത്തകർ അവതരിപ്പിക്കുന്ന നാടകം പ്രണയബുദ്ധൻ അരങ്ങിലെത്തും. പക്ഷേ നമ്മുടെയൊക്കെ മനസ്സിൽ ആ നന്മകൾ ഇപ്പോഴും ബാക്കിയുണ്ട് എന്ന് മനസ്സിലാക്കി തരാൻ ഒരു പ്രളയം വരേണ്ടി വന്നു. പ്രളയജലം ഇറങ്ങി പോകുമ്പോ കെട്ടിക്കിടക്കുന്ന ചെളിവാരി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പരസ്പരം എറിയാതിരിക്കാം. സമകാലിക സംഭവങ്ങൾക്കൊപ്പം വിവിധ കാലഘട്ടത്തിലെ പ്രണയവും നാടകത്തിൽ ചർച്ചയാകുന്നുണ്ട്. വിപ്ലവകരമായ പ്രണയവും ആധുനിക യുഗത്തിലെ പ്രണയത്തിന്റെ ചതിക്കുഴിയും നാടകം ചർച്ച ചെയ്യുന്നു. അനിൽ നരിക്കോടാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ധർമ്മൻ ഏഴോ സംഗീതം നിർവഹിച്ചിരിക്കുന്നു. ബാലകൃഷ്ണൻ കന്നോ, രവി കടമ്പേരി, ജയൻ ഏഴോ, വസന്ത നാരായണൻ, ലിജിത, വിന്യാനാരായണൻ, സനൂജ, KV രാജീവൻ, എൻ ലക്ഷ്മണൻ, KV ശ്രീകേഷ് എന്നിവരാണ് അണിയറ പ്രവർത്തകർ. February 8 നാടകം അരങ്ങിലെത്തും. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. രുചിയൂറും വിഭവങ്ങളുടെ വിശാലതയുമായി ഡുക്കീസ് കോർണർ ഓണക്കുന്ന് കുനിയൻ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഐസ്ക്രീം പാർലർ, ബേക്കറി, ടീ ആൻഡ് കോഫി എന്നിവ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ടാണ് ഭക്ഷണപ്രിയരുടെ മനം കവരാൻ എത്തിയിരിക്കുന്നത്. ഭക്ഷണപ്രിയരുടെ മനം കവരാൻ കോഫി, സ്നാക്സ്, ജ്യൂസ്, ബേക്കറി, ഫ്രൂട്ട്സ് എന്നിവയുടെ വിശാലമായ വിഭവങ്ങളുടെ ശേഖരമാണ് ഡുക്കീസ് കോർണർ ഒരുക്കിയിരിക്കുന്നത്. വിദേശ ടെക്നോളജിയിൽ നിർമ്മിതമായ അത്യാധുനിക മെഷീനിൽ ശുദ്ധമായ നാടൻ പാലിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ഐസ്ക്രീം ഡൂക്കീസിന്റെ മാത്രം പ്രത്യേകതയാണ്. കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം രാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏതൊരു പർച്ചേസിനും ലഭിക്കുന്ന ലക്കി കൂപ്പണിലൂടെ 2 സൈക്കിൾ നേടാനുള്ള സുവർണാവസരവും ഓരോ ആഴ്ചകളിലും 1 കിലോഗ്രാം ഐസ്ക്രീമും പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്പെഷ്യൽ ഓഫർ ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ കരിവള്ളൂർ. മാറ്റൊലി. കേരള ബജറ്റ് 2020 പ്രതീക്ഷയിൽ കേരള ജനത പ്രേക്ഷക പ്രതികരണങ്ങളിലേക്ക്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒട്ടേറെ ക്ഷേമ പദ്ധതികളാണ് ഈ ബഡ്ജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 1000 കിലോമീറ്റർ റോഡ്, പുതിയ റോഡ് നിർമ്മിക്കുമെന്ന് ഈ ബഡ്ജറ്റിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ നാടിൻ്റെ വികസനം മുമ്പെങ്ങുമില്ലാത്ത വിധം ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നു എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ഇപ്പോൾ കിഫ്ബി പദ്ധതി നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വലിയ ഗുണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. കിഫ്ബിയെ പ്രതിപക്ഷം കുറ്റപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് നാടിൻ്റെ വികസനത്തിന് വളരെയധികം സഹായകരമാണ് എന്നാണ് നമുക്ക്
ഓരോരാളുടെയും അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നു. പാവങ്ങളെ ക്ഷേമ പെൻഷൻ അടക്കം വർധന വരുത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ ഈ പ്രളയം, അതുപോലെ തന്നെ ഹോക്കി ദുരന്തങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നിപ്പ പോലുള്ള ഇപ്പോലെ വൈറസ്, ഇങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോൾ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തന്നെ പെൻഷൻ കുടിശ്ശിക എല്ലാം കൊടുത്തു തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് ഈ പ്രാവശ്യം പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഗവൺമെൻറ് 1500 റുപ്യെങ്കിലും ആക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അത് ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. അറിയിപ്പുകൾ. വടവന്തൂർ വെളിച്ചന്തോട് ദേവസ്വം ശ്രീ നീരണിഞ്ചാൽ ഭഗവതി ക്ഷേത്രം നാഗത്തുംകുണ്ട് നാഗക്കാവിൽ ആയില്യം പൂജാകർമ്മങ്ങൾ 9 February ഞായറാഴ്ച രാവിലെ 7 മുതൽ നടക്കും. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം വാർഷിക പദ്ധതി 2019-20 പരിസ്ഥിതി, കല, ഗണിതം, നിർമ്മാണം, നാടകം, സിനിമാ മേഖലകളിൽ പരിശീലനം നൽകുന്നതിനായി 8-9 കുഞ്ഞിമംഗലം ഗവൺമെന്റ് സെൻട്രൽ യു പി സ്കൂളിൽ വിദ്യാർത്ഥി സഹവാസം സംഘടിപ്പിക്കും. പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് വനിതാ വിംഗ് വാർഷിക പൊതുയോഗം, അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം 7 March ശനിയാഴ്ച രാവിലെ 10:30 ചേംബർ ഹാളിൽ നടക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. അടിസ്ഥാന സാമൂഹിക മേഖലകളുടെ ഉന്നമനത്തിന് ഊന്നൽ നൽകിയുള്ള സംസ്ഥാന ബജറ്റിൽ പയ്യന്നൂർ മണ്ഡലത്തിനും മികച്ച അംഗീകാരം. വിവിധ പദ്ധതികൾക്കായി 10 crore rupees മണ്ഡലത്തിനു വേണ്ടി ബജറ്റിൽ നീക്കിവെച്ചത്. പെരിങ്ങം അഗ്നിരക്ഷാ നിലയത്തിന് പുതിയ കെട്ടിടവും ക്വാർട്ടേഴ്സും നിർമ്മിക്കാൻ 3 crore rupees ബജറ്റിൽ വകയിരുത്തി. പെരിങ്ങം റെസ്റ്റ് ഹൌസിന് സമീപം റവന്യൂ വകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലയിൽ കൊറോണ വൈറസ് ബാധ സംശയിച്ച് പരിശോധനയ്ക്ക് അയച്ച 11 samples 5 ഫലം കൂടി നെഗറ്റീവാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. അടുക്കളത്തോട്ടത്തിന് ജൈവവള കൃഷിയാണ് ലക്ഷ്യമെങ്കിൽ ഇനി തുറന്ന ജയിലിന്റെ ആ കോപ്പ വളം വാങ്ങി പ്രയോഗിക്കാം. തടവുകാരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ജൈവവളമാണ് പുറത്തിറക്കിയത്. ജയിൽ DGP ഋഷിരാജ് സിംഗ് ജൈവവള വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധിജി ആത്മഹത്യ ചെയ്തതാണെന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലുണ്ടെന്ന് ടി പത്മനാഭൻ. കാർമൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരിങ്കളിയാട്ട സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. DCC പ്രസിഡന്റ് സതീശൻ പാച്ചാനിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സഹന സമര പദയാത്രയ്ക്ക് പയ്യന്നൂരിന്റെ വിവിധ മേഖലകളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. രാമന്തളിയിൽ നിന്ന് ആരംഭിച്ച പദയാത്ര KPCC ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാർത്താനേരം പൂർണ്ണമാകുന്നു. നമസ്കാരം.